ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനീസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോഴിയെക്കുറിച്ചുള്ളതായ ഒരു വീഡിയോ ആണ്. അപ്പം പല വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട് കോഴിയെക്കുറിച്ചിട്ട്. അപ്പോൾ നല്ല രീതിയിൽ മുട്ടയിടാനും നല്ല രീതിയിൽ വളർത്താനും ആർക്കും എങ്ങനെ വളർത്താമെന്നൊക്കെ ഉള്ളതായ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയും കൂടെ കണ്ടു നോക്കണം. ഇപ്പം നമ്മൾ കോഴിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലോട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കോഴിയുടെ വീഡിയോ ഒക്കെ ഞാൻ 3-4 ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറേ എല്ലാവരും കണ്ട വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ഈ കോഴിയെ വളർത്തുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കോഴിയെ വളർത്താനായിട്ട് നിൽക്കാവൂ. അപ്പം കോഴി മുട്ട മാത്രമല്ല തരുന്നത്, അതിൻ്റെ പുറകിൽ നമുക്ക് പല പണികളും ഉണ്ടാകും അല്ലേ. ഇപ്പം അതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം കോഴിയെ വളർത്തുക. അയലത്തുകാരും മുട്ടയെടുക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് താല്പര്യത്തോടെ ക്ഷമയോടെ ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രം കോഴിയെ വളർത്തുക. പല അസുഖങ്ങളും കോഴികൾക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോഴികളെയൊക്കെ വളർത്തുമ്പോഴാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തളർന്ന് കാലിൻ്റെ പാദമൊക്കെ വീർത്ത് ഇങ്ങനെ വരാറുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതാണ് ഇന്ന് ഞാൻ മെയിനായിട്ട് പറയുന്നത്. അപ്പം ഈ കോഴിയുടെ കാൽപാദം വീർത്ത് വരുന്നതിനും അതുപോലെ തന്നെ പെട്ടെന്ന് തളരുന്നതിനും ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും ഇത് കിട്ടുന്നത്. അപ്പം നമ്മുടെ കോഴികളുടെ ഈ അസുഖത്തിന് നമ്മൾ കൊടുക്കുന്നത് കാൽസ്യം ആൻഡ് വൈറ്റമിൻ ഡി ചേർന്ന ടാബ്ലറ്റാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഒരു കോഴിക്ക് നമ്മൾ ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പകുതി എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കലക്കി സിറിഞ്ചിനകത്താക്കി കോഴിക്ക് അങ്ങ് ഉള്ളിൽ കൊടുക്കുക. അപ്പോൾ ഈ കോഴിയുടെ ഈ കാലിൻ്റെ മുടന്തലും അതുപോലെ ഈ കാലിൻ്റെ പാദത്തിൻ്റെ വീക്കലും എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് മാറിക്കിട്ടെ. ഇത് അതിൻ്റെ ബാക്കി വരുന്നത് ഹാഫ് പിറ്റേ ദിവസം കൂടെ കൊടുക്കണം. പിന്നെ ആ കോഴിക്ക് അങ്ങനെ ഒരു അസുഖമേ ഉണ്ടാകത്തില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രയോഗം ഒന്ന് പ്രയോഗിച്ച് നോക്കുക. അതിൻ്റെ കൊടുത്തതിന് ശേഷം ഈ കൊടുത്തവർ അതിൻ്റെ റിസൾട്ട് പറയാൻ നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും കോഴിയുടെ വീഡിയോ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ മരുന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് മനുഷ്യനും കോഴികൾക്കും എല്ലാം വളരെയധികം ഉപയോഗം ചെയ്യുന്നതായ ഒരു മരുന്ന് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കോഴികൾക്ക് ഞാൻ മെയിനായിട്ട് ഇന്ന് പറയാൻ വന്നത് കോഴിയുടെ കാലിൻ്റെ തളർച്ചയും അതുപോലെ തന്നെ കാൽപാദത്തിലുണ്ടാകുന്ന വീക്കത്തെക്കുറിച്ചാണ് പറയാനായിട്ട് വന്നത്. എന്നാലും കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ കോഴി ഇങ്ങനെ വല്ലാതെ പനി പിടിച്ച് തൂങ്ങി നിൽക്കുന്ന മാതിരിയൊക്കെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആര്യവേപ്പിലയും മഞ്ഞളും വെളുത്തുള്ളിയും തുളസിയിലയും കൂടെ അരച്ചു കൊടുത്താൽ ആ കോഴികൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ദിവസവും 2 നേരം നമ്മളിത് അരച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിരുന്നാൽ നമുക്കൊരു 2-3 ദിവസം നമുക്കിത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല റിസൾട്ട് കോഴികൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കോഴികൾക്ക് അവരുടെ പൂവിനകത്തൊക്കെ ഒരു കുരുക്കൾ വരാറുണ്ട് അല്ലേ. പണ്ടൊക്കെ അതിന് വസൂരി രോഗം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഈ തലയിലൊക്കെ ഉണ്ടാകുന്നതായ നിറയെ കുരുക്കൾ വരും. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മണ്ണെണ്ണ ഒന്ന് തൂത്താൽ അത് പെട്ടെന്ന് പോകും. അത് നല്ലൊരു മരുന്ന് തന്നെയാണ് മണ്ണെണ്ണ തൂക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ കണ്ണിലൊന്നും പോകാത്ത രീതിയിൽ ഒരു പഞ്ഞി എടുത്തിട്ട് ഈ കുരുക്കളിനകത്ത് മാത്രം നമ്മൾ തൂത്ത് കൊടുക്കണം. അപ്പോൾ ആ കുരുക്കൾ ഒരു 2 ദിവസത്തിനുള്ളിൽ അത് അവിടെ നിന്ന് അങ്ങ് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് അത് പറ്റുന്നില്ല, മണ്ണെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആര്യവേപ്പിലയും മഞ്ഞളും കൂടെ അരച്ച് ഈ കുരുക്കൾ ഭാഗത്തെല്ലാം തേച്ച് കൊടുത്താൽ അത് കൊഴിഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കോഴികൾക്ക് വരുന്നതായ മറ്റൊരു അസുഖമാണ് മൂട് ചീയൽ എന്ന് പറയുന്നത്. അപ്പം മുട്ടയൊക്കെ ഇട്ടിട്ട് അത് കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മൂട് ഒക്കെ വല്ലാത്ത രീതിയിൽ ആയിപ്പോവും. അപ്പോൾ അതിന് നമ്മൾ ഈ ആര്യവേപ്പിലയും മഞ്ഞളും മാത്രം അത് അരച്ച് തേച്ചാൽ അത് നല്ലൊരു മാറ്റം കോഴികൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഇനി കോഴികൾ നല്ല രീതിയിൽ മുട്ടയിടാനായിട്ട് നമ്മൾ എന്ത് തീറ്റ കൊടുത്താലും കോഴികൾ കഴിച്ചോളും. 24 മണിക്കൂറും കോഴികൾ കുത്തി തിന്നുകൊണ്ടേയിരിക്കും. അതിന് നമ്മൾ നല്ല രീതിയിൽ മുട്ടയിടാനായിട്ട് നമ്മുടെ പറമ്പിലുള്ളതായ കുറേ കാര്യങ്ങൾ അവർക്ക് കൊടുത്താൽ, പ്രത്യേകിച്ച് അടച്ചിടുന്ന കോഴികൾക്ക് കൊടുത്താൽ അവർ നല്ല രീതിയിൽ മുട്ടയിടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന പപ്പായയൊക്കെ ഉണ്ടല്ലോ, അത് പഴുത്തയാണെന്നുണ്ടെങ്കിലും പച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് കോഴികൾക്ക് ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അവർ നല്ലതുപോലെ അത് കഴിക്കുകയും അവർക്ക് വേണ്ടതായ വൈറ്റമിൻസ് എല്ലാം അതിൽ നിന്ന് കിട്ടുകയും അതുപോലെ തന്നെ കൂമ്പ്, പിണ്ടി, വാഴപ്പോള ഇതെല്ലാം നമ്മൾ അവർക്ക് കൊടുത്താൽ നല്ല രീതിയിൽ അത് മുട്ടയിടുന്നതായിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത കൂമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കോഴിക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അത് കോഴിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ പിണ്ടി, വാഴപ്പോളയൊക്കെ കോഴിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവർക്ക് വേണ്ടതായ എല്ലാ വൈറ്റമിൻസും അവർക്ക് ഇതിനകത്തുനിന്ന് കിട്ടിക്കോളും.
അതുപോലെ തന്നെ കോഴികൾക്ക് വയറ്റിൻ്റേതായ അസുഖങ്ങൾക്കൊക്കെ അവരെപ്പോഴും പുല്ലൊക്കെ തിന്നുന്നതല്ലേ. അപ്പോൾ അത് നമ്മൾ ഈ തീറ്റപ്പുല്ലൊക്കെ ഉണ്ടല്ലോ, തീറ്റപ്പുല്ലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അവരത് പിന്നെ അവിടെ നിന്ന് നല്ല സന്തോഷത്തോടെ കൊത്തി തിന്നുകയും അവർ നല്ല രീതിയിൽ മുട്ടയിടാനും ഈ പുല്ല് പ്രത്യേകിച്ച് തീറ്റപ്പുല്ല് നമ്മൾ 1-2 ഗ്രോ ബാഗിനകത്ത് ഈ കോഴിയെ വളർത്തുന്നവർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മുടെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു 5-6 മൂട് നടാമെന്നുണ്ടെങ്കിൽ ഈ തീറ്റപ്പുല്ല് നമ്മുടെ കോഴികൾക്കാണെന്നുണ്ടെങ്കിലും ആടുകൾക്കാണെന്നുണ്ടെങ്കിലും പട്ടികൾക്ക് അവരെല്ലാം അവരെ വയറ്റിൻ്റെ അസുഖത്തിന് ഈ പുല്ലുകൾ തിന്നാറുണ്ട്. നമ്മൾ അഴിച്ചു വിടുമ്പം കാണാം അവരെല്ലാം ഓടിപ്പോയിട്ട് ഈ പുല്ലുകളൊക്കെ തിന്നുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ പുല്ലുകളും കോഴികൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കണ്ടില്ലേ, ഇതാണ് തീറ്റപ്പുല്ലെന്ന് പറയുന്നത്. തീറ്റപ്പുല്ല് അല്ലെങ്കിൽ ഇതേപോലത്തുള്ള പുല്ലൊക്കെ നമ്മുടെ മതിലിൻ്റെ അരിവിലും പറമ്പിലും ഒക്കെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വേണം കൊടുക്കാൻ. ഇതേപോലെ അങ്ങ് കൊണ്ടിട്ട് കൊടുക്കരുത്. അപ്പം അവർക്ക് തിന്നാവുന്ന രീതിയിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് അവരുടെ പാത്രത്തിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് കോഴിക്കൂട്ടിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അത് ഇനി അവരങ്ങ് പറക്കി അങ്ങ് തിന്നോളും. നമ്മളിനി മാറിയാലേ അവർ വരും. അവർക്ക് പേടിയാക്കാം, അത് അടച്ചേക്കാം. ബാ അവരവിടെ നിന്ന് പയ്യെ അങ്ങ് കൊത്തി അങ്ങ് തിന്നോളും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുവച്ച് കൊടുത്താൽ അവർ കൊത്തുകൂടലൊക്കെ ഒന്ന് നിർത്തിയിട്ട് അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊത്തിയും പറക്കിയൊക്കെ അങ്ങ് കഴിച്ചുകൊണ്ട് നിന്നോളും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ തീറ്റകൾ വാങ്ങിച്ച് നമ്മൾ കുഴഞ്ഞു അല്ലെങ്കിൽ കോഴികളെ വളർത്തുമ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ളതായ കൈ തീറ്റകളൊക്കെ കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്ക് വേണ്ടതായ ആരോഗ്യവും കിട്ടും, നമുക്ക് വേണ്ടതായ മുട്ടകളും കിട്ടും. തീറ്റ വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അധികം ചിലവാകത്തുമില്ല. അപ്പോൾ 1-2 നേരം നമ്മൾ വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള റേഷൻ അരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കാം. ഗോതമ്പ് കിട്ടും, അതൊക്കെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഈ റേഷൻ അരി ഇനി കോഴികൾക്കാണോ ചേച്ചി നമ്മളല്ലേ കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കോഴികൾക്ക് കൊടുക്കുകയോ മനുഷ്യൻ കഴിക്കുകയോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എന്നാലും അതിൻ്റെ പൊടിയേരി വരുന്നതെങ്കിലും നമുക്ക് കോഴികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ കഴിക്കുന്ന പാത്രങ്ങളൊക്കെ, അപ്പോൾ കഴിക്കുന്ന പാത്രത്തിൽ പോലും നമ്മൾ ഒരു ശ്രദ്ധ വേണം. അവരുടെ അപ്പിയൊക്കെ കിടക്കുന്നതായ വെള്ളമൊക്കെ നമ്മൾ മാറ്റി ദിവസം 1-2 വട്ടമെങ്കിലും മാറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ശുദ്ധമായ വെള്ളം അവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചിലരൊക്കെ കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ടൊക്കെ കൊണ്ടുവച്ച് അവർക്ക് ശീലമാക്കി കഴിഞ്ഞാൽ അവരതെല്ലാം കുടിച്ചോളും. അങ്ങനെയൊക്കെ കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ മുട്ട കിട്ടുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പം കോഴി വളർത്തലൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. അത് അവനവൻ വളർത്തി നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ വരുമാന മാർഗ്ഗമാണോ അല്ലയോ എന്നുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ മുട്ട നമുക്ക് കിട്ടും. പിന്നെ വല്ലപ്പോഴൊക്കെ ഒരു നാടൻ ഇറച്ചി കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം. അങ്ങനെയൊക്കെ ഉള്ളതായ ഒരു ഗുണമുണ്ട് നമ്മൾ ഈ കോഴിയെ വളർത്തിയാൽ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളും ഒരു 10 കോഴി എങ്കിലും വളർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളർത്തുക. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേര് ഇങ്ങനെ കോഴി വളർത്തലൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും വളർത്താൻ പറ്റുന്നവരൊക്കെ വളർത്തുക, സ്വയം പര്യാപ്തരാകുക. അപ്പം നമ്മൾ മുട്ടയും പച്ചക്കറിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം ഇന്ന് നമ്മുടെ കോഴിക്കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ദിവസമാണ്. അപ്പോൾ ഒരു 10 ദിവസം കൂടുമ്പം നമ്മൾ കോഴിക്കൂട് വൃത്തിയാക്കിയാൽ നന്നായിരിക്കും. പിന്നെ അവനവൻ്റെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം കോഴികളെയൊക്കെ ഒന്ന് ഞങ്ങൾ പുറത്തോട്ട് ഇറക്കി. കോഴികളെ സാധാരണ ഞങ്ങളിപ്പം പുറത്തിറക്കാറില്ല, കാരണം നമ്മുടെ ചെടികളും പച്ചക്കറികളും ഒക്കെ നശിപ്പിക്കുന്നുണ്ട്. അവർ ഈ കൂട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. ഇപ്പം എന്തായാലും ഇന്ന് ഞങ്ങളിതൊന്ന് ക്ലീൻ ചെയ്തു. ഞങ്ങളെന്ന് വെച്ചാൽ ഇവൻ തന്നെയാണ് ഇതെല്ലാം വാരിക്കളഞ്ഞത്. അപ്പം നമ്മൾ പിള്ളേരെ അറിഞ്ഞൊന്നും ചെയ്യത്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പം ഇവിടെ 2 പേരും അങ്ങനെ ചെയ്തു തരാറുണ്ട്. കൂടുതലും എനിക്ക് എബിനാണ് ചെയ്തു തരുന്നത്. മെറിൻ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പം നമ്മളാണ്ട് ചീവതൊലിയൊക്കെ വാങ്ങിച്ചിട്ട് ഇതങ്ങോട്ട് നല്ലതുപോലെ നീക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വെള്ളമൊക്കെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ പഴയ പന്ന ഇഷ്ടികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റുക. ഈ കോഴിയാണെങ്കിൽ എവിടെ മേളിൽ കയറി കുടിക്കുന്ന വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ആണെങ്കിലും അപ്പിയിട്ട് വെക്കും. അപ്പോൾ ആ ഇഷ്ടികയൊക്കെ ഒന്ന് മാറ്റി ആ പാത്രം വെക്കുന്ന അടിഭാഗത്തൊക്കെ നമ്മൾ ഇച്ചിരി ചീവതൊലിയൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇച്ചിരി അതിൻ്റെ മുകളിൽ ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കോഴികളെ വീണ്ടും കയറ്റി പാർപ്പിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ സാധാരണ എപ്പോഴും അറക്കപ്പൊടിയല്ലേ ഇടുന്നത്, ഇപ്രാവശ്യം എന്തോ ചീവതൊലി. ഇപ്പൊ എന്താ അവര് അറക്കപ്പൊടി മേടിക്കാൻ ചെന്നപ്പോ എന്തോ പറഞ്ഞത്, അറക്കപ്പൊടി വാങ്ങിക്കാൻ ചെന്നപ്പോ അവിടുത്തെ അങ്കിള് പറയാ കോഴിക്കൂട്ടി ഇടാനാണോ പറഞ്ഞ അന്നേ പിന്നെ ചീവതൊലി ഏറ്റവും നല്ലത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സംഭവം ഇടുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കോഴികൾക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ.
അവർക്ക് ഒന്ന് തട്ടി കളിക്കാനും ഇറങ്ങി നടക്കട്ടെ, ഒന്ന് ചകഞ്ഞ് നടക്കാനും ഒക്കെ നല്ലതെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എനിക്കും തോന്നുന്നു ഇപ്പൊ അത് തന്നെ നല്ലതെന്ന്. അറക്കപ്പൊടി ആകുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ കോഴിയുടെ തട്ടി ഒഴിച്ചിട്ടേ അത് മൊത്തം ഒരു കൊഴുകുഴ പരുവാകും. പിന്നെ അവിടെ എല്ലാം അണുക്കളൊക്കെ ആയിട്ട് പിന്നെ ഒരു വൃത്തിയും ചെലവൊന്നും ഇല്ലാതിരിക്കും. കോഴിയുള്ള സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അത് കൊള്ളാം എന്തായാലും. ഇപ്പൊ രണ്ട് കോഴികൾക്ക് രണ്ട് നമ്മുടെ കൂട് കണ്ടില്ലേ. ഇപ്പൊ 2 കൂടായിട്ടാണ് നമ്മളിതിനകത്ത് പണിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 50 കോഴിയെ വേണമെങ്കിൽ നമുക്ക് വളർത്താം. പക്ഷെ അത്രയൊന്നും നമ്മൾ ഇതിനകത്ത് ഇട്ടങ്ങനെ വളർത്താറില്ല. ഒരു 25 കോഴി വരെയൊക്കെ നമ്മൾ വളർത്താറുണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഈ കൂട്ടിനകത്താണെന്നുണ്ടെങ്കിൽ കൂട്ടിനകത്തൊരു കൂടാണ്, നേരത്തെ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് കുഞ്ഞു കോഴികളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് വാങ്ങിച്ച് വളർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വലിയ കോഴികളെ മുകളിലോട്ടാക്കിയിട്ട് കൊച്ചു കോഴികളെ താഴെ വളർത്താം. ഏത് രീതി വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. ആക്ച്വലി നമ്മള് ആടിന് വേണ്ടി പണിഞ്ഞതായിരുന്നു. പണ്ടത്തെ അമ്മണിക്ക് വേണ്ടി പണിഞ്ഞ കൂടായിരുന്നു. അമ്മണിയുടെ മക്കളുണ്ടെങ്കിൽ ഉണ്ടാകുമ്പോഴും മേലോട്ടിടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു. എന്നാലും ഇരിക്കട്ടെ എന്ന് കരുതി ഒരു ഐഡിയയിൽ അന്ന് അങ്ങനെ അങ്ങ് ചെയ്തതാണ്. അമ്മണിയും മക്കളും പുറത്ത്, കോഴികളകത്ത് പോയി. അതെ, എന്നാലും ഐഡിയ കുഴപ്പമൊന്നുമില്ല. വേണമെന്നുള്ളവർക്ക് ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. കോഴിക്കോട് ചെയ്യുമ്പോഴും അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ 2 തട്ടാക്കി വേണമെങ്കിൽ കോഴിയെ വളർത്താം. അതിൻ്റെ മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വിറകൊക്കെ വേണമെങ്കിൽ വാരിയിടാം. പക്ഷേ ഈ കോഴിയെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ കോഴി എവിടെയെല്ലാം അള്ളിപ്പിടിച്ച് കയറാമോ അവിടെ എല്ലാം കയറി മുട്ടയിടുന്ന സമയത്താണെന്നുണ്ടെങ്കിലും കയറി ഇരുന്ന് അപ്പിടാനാണെന്നുണ്ടെങ്കിലും അവരിങ്ങനെ പരുതി നടക്കത്തേ ഉള്ളൂ. ഇപ്പം കൂട്ടിലെല്ലായിടത്തും നമുക്ക് അങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കണം. കോഴികൾ ഇനി എല്ലായിടും അങ്ങ് നീക്കിക്കോളും. എന്നാലും നമ്മുടെ സന്തോഷത്തിന് നമ്മളൊന്ന് നീക്കിയൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇടാം. കുറേയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും കോഴിയെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രയോഗം ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജായ മിനിസ് ലൈഫ് സ്റ്റൈലും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടാൽ അവിടെയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.